നിങ്ങളുടെ കേരളത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണെന്നറിയോ? I know. Greenery. മത്തി. മത്തിയോ? വറുത്തതും ഇഷ്ടമാണ്, കറി വെച്ചതും ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണല്ലോ, പിന്നെന്താ ഇത്ര അൺറൊമാൻറ്റിക് ആണോ മത്തി? ഏയ്, ഒരിക്കലുമല്ല. ഇന്ന് മുതൽ കേരളത്തിലെ ഏറ്റവും റൊമാൻറ്റിക് ആയ സാധനം മത്തിയാണ്. നിങ്ങളുടെ കേരളത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണെന്നറിയോ? I know. Greenery. മത്തി. മത്തിയോ? വറുത്തതും ഇഷ്ടമാണ്, കറി വെച്ചതും ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണല്ലോ, പിന്നെന്താ ഇത്ര അൺറൊമാൻറ്റിക് ആണോ മത്തി? ഏയ്, ഒരിക്കലുമല്ല. ഇന്ന് മുതൽ കേരളത്തിലെ ഏറ്റവും റൊമാൻറ്റിക് ആയ സാധനം മത്തിയാണ്.